കെട്ടി എന്ത് മുട്ട പിടിച്ചിട്ടാ സാറേ ബെസ്റ്റ് ടൈം ആണല്ലോ സാറേ ഈ മുട്ട പൊട്ടിയതാ ഒരു മുട്ടല്ലേ സാറേ പൊട്ടിയത് അല്ലോ ഹളകൊള്ളല്ലോ ടിക്കറ്റ് എടുക്ക സാറേ പിന്നെ ഭാഗ്യം ഉറപ്പാണ്ടോ സാറിനി സാർ വണ്ടിക്കാ വേണം ആ അതെ ഇതിന് വണ്ടി ഇതാ വണ്ടിയാ അതിലാക്കാൻ വണ്ടി 71 44 71 8 44 8 എപ്പോഴും 16 ഏ സാറേ 46 എടുത്തോ സാറേ ഉറപ്പായിട്ട് അടിക്കും സാറിന് ഇത് ഉറപ്പായിട്ട് അടിക്കുക ഭാഗ്യം ഉറപ്പ് ആനെടുത്തോടോ സാറേ എനിക്ക് ഭാഗ്യമില്ല സാറേ ഇവിടെ ഭാഗ്യമില്ലാത്ത തന്റെ ഇന്ന് ടിക്കറ്റ് എടുത്താൽ എനിക്ക് എന്ത് ഭാഗ്യം ഉണ്ടാകാൻ ഓടോ എന്റെ മുട്ടയം പൊട്ടിച്ച് തന്നെ അവിടുത്തെ എന്റെ ഭഗവാനെ നിങ്ങൾ ഇവിടുന്ന് എടുത്തോ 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 ചേട്ടാ നാളത്തേന്ന് വേണ്ട വേണ്ട ഇതിനാണ് ചേട്ടാ ചേട്ടാ സാറേ ാണ് 12 കോടിയാണ് സാറിന് അടിക്കും അടിക്കും താൻ ടിക്കറ്റ് എടുത്ത് ബാങ്കിൽ വന്നാൽ തന്നെ ഞാൻ അടിക്കും സാറേ ബാങ്കിലേക്ക് വന്നത് ഞാൻ സുഗുണിനെ കാണാനല്ലേ സാറേ ഇവിടെ സുഗുണൻ തന്റെ കൂട്ടുകാരനായിരിക്കും പക്ഷെ താൻ ഈ ലോട്ടറി ടിക്കറ്റിന് വിൽപ്പനായിട്ട് ബാങ്കിൽ വരാൻ നിൽക്കരുത് മനസ്സിലായിട്ടുണ്ടോ സാറേ ഇത് ലാസ്റ്റ് ടിക്കറ്റാണ് എനിക്ക് പറഞ്ഞാൽ മനസ്സിലാവും സാറേ ഈ ടിക്കറ്റ് എടുത്താലുണ്ടല്ലേ ഒരു ചരിത്രമാണ് ഇല്ലെങ്കിൽ സാറിന് ഒരു സാധാരണ ദിവസം കടന്നു പോകണമല്ലോ അങ്ങോട്ട് പോകും ഈ ഡയലോഗ് ഞാൻ എവിടെയോ കേട്ടിട്ടുണ്ടല്ലോ ട്രാഫിക് ഡയലോഗ് കേട്ടില്ല മാറ്റി പിടിക്കണം എടാ കുഞ്ഞപ്പ താൻ കാരണം എന്തുമാത്രം ചീത്ത ഞാൻ കേൾക്കണെന്നറിയോ എന്താണ് തനിക്ക് വല്ല കാര്യമുണ്ട് ഈ ലോട്ടറി ബുക്ക് പിടിച്ചിട്ട് ബാങ്കിലേക്ക് വരാൻ വേണ്ടിട്ട് എന്റെ വീട്ടിൽ വാടക കൊടുക്കണ്ടേ എനിക്ക് എടാ വാടക കൊടുക്കണം എന്ന് പറഞ്ഞ നാട്ടുകാരുടെ പക്കനായിട്ട് കുത്തല്ല വേണ്ടത് താനേ ലോൺ എടുത്തൊരു പെട്ടിക്കട ഇട്ടിരിക്കണം നീ ഒരു കാര്യം ചെയ്യ് എന്ത് എനിക്ക് ബാങ്കിൽ നിന്ന് വീട് വെക്കാൻ ലോൺ സെറ്റ് ആക്കി താ എന്നിട്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ ഞാൻ അതില് അത് ഒരു പണിയുണ്ട് നീ വന്നു മാനേജർ ഒക്കെ ആണ് ഞാൻ പറഞ്ഞേക്കാം ഒത്ത എന്തിലോണാടോ ഒരു കുഞ്ഞു വീട് വെക്കാനാണ് സാറേ ഒരു 3 ബെഡ്റൂം ഒരു ഹാള് ഒരു കിച്ചൺ ഒരു വർക്ക് ഏരിയ എത്ര സെന്റ് സ്ഥലമുണ്ട് അത് ഒരു 1.25 പുറമ്പോക്കും കൂട്ടിയിട്ട് ഒരു 1.25 സ്ഥലമുണ്ട് സാറേ ഒരു പൂന്തോട്ടം കൂടി ആവാലോടും ഏ അത് പറ്റൂല സാറേ അത് പെണ്ണുമ്പോഴൊക്കെ അവിടെ സ്വിമ്മിംഗ് പൂൾ പണി ഉണ്ടല്ലേ എവിടെയാണ് തന്റെ സ്ഥലം എവിടെയാണ് സാറേ നമ്മുടെ രാമേശ്വരം കനാലല്ലേ സാറേ അതിന്റെ സൈഡിൽ കൂടി പോകുമ്പോ തന്നെയാണ് വീട് അപ്പൊ പിന്നെ എന്തിനോട് സ്വിമ്മിംഗ് പൂള് കനാലിറങ്ങി കുളിക്കാല്ല അയ്യോ സാറേ നാട്ടുകാർ കാണൂലേ എനിക്ക് എത്ര ലോണാ വേണ്ടത് സാറേ എനിക്ക് എത്ര തന്നെയാ മനസ്സോളാം വഴിയുണ്ട വഴിയുണ്ട് 4 ലിങ്സ് വഴിയുണ്ട് 4 ലിങ്സ് വഴി കാറ് കയറൂലല്ല സാറേ എനിക്ക് കാറില്ല ഇവിടെ തനിക്ക് കാറില്ലാത്തല്ല പ്രശ്നം ബാങ്കിന് ചില നോംസ് ഉണ്ട് കാറ് കയറാത്ത വഴിക്ക് ലോൺ കൊടുക്കൂല സാറേ അങ്ങനെ പറയുന്നു പ്ലാൻ ഉണ്ട അടിപൊളി പ്ലാനുണ്ട് സാറേ പേന ഞാൻ സാറേ നോക്കി ഇത് എൻ്റെ ഭാര്യയുടെയും ബെഡ്റൂം ഇതിപ്പുറം ചിന്നുവിൻ്റെ ഇവിടെ മിന്നുവിൻ്റെ ഇതിവിടില്ലേ വർക്ക് ഏരിയ ഇത് കിച്ചൺ ഹാള് അയ്യോ സ്ഥലം തരുന്നല്ല സാറ് ആ ആ പുറമ്പോക്ക് ഇതാണ് ഇതിവിടെയാണ് സ്വിമ്മിംഗ് പൂൾ പണിയുണ്ട് എന്നിട്ട് പോയി കേടുവന്ന് പുറമ്പോക്കിൽ സ്വിമ്മിംഗ് പൂൾ പണിയാൻ നടക്കുന്നത് തച്ചല്ലേ പോ എവിടെ എഴുന്നേറ്റ് പോടോ ആവശ്യമില്ലാണ്ട് ഒരേ പണിയും കൊണ്ടു വന്നു അപ്പൊ ഇക്കേ എന്തായി നടന്നില്ലോ എന്തേറ്റി അടുക്കണില്ല അമ്പും വില്ലിനും എടുക്കണില്ല പിന്നെ താമ വിചാരിച്ചു നടക്കും ബെസ്റ്റ് ഞാൻ തന്നെ ഇവിടെ കയ്യാലപ്പുറത്ത് തേങ്ങ പോലെ ഇരിക്കണത് അപ്പോഴാ അതെ പറഞ്ഞു സാറേ നിനക്ക് വല്ല ആവശ്യമുണ്ടോ എൻ്റെ വണ്ടിയിലൊക്കെ കയറാനായിട്ട്
എടാ നിന്നെനിക്ക് എപ്പോഴും അറിയാവുന്നതാ, വള്ളി നിക്കറിട്ട് കിടക്കുന്ന കാലം മുതൽ നമ്മൾ പരിചയമുള്ളവരാ, അറിയാനൊക്കെ. എടാ നിന്റെ പെണ്ണുമ്പിള്ളെന്ന് പറയും ഇന്നലെ വന്ന് കയറിയ പെണ്ണടാള്, അവക്ക് എന്തറിയാ? നീ എന്നെ പറ്റി അങ്ങനെ എന്താ എന്റെ നീ ഒന്നും പറയാൻ നിൽക്കണ്ട, എന്റെ ആത്മാർത്ഥത നീള വർത്തന ഒരു ലക്ഷം രൂപ കൊണ്ട് വന്നേട്ടാ നീ മേലെന്റെ അടുത്ത് ഇങ്ങനത്തെ വർത്തനം പറയാൻ നിൽക്കട്ടെ. ഞാൻ പറഞ്ഞേക്കാം ബലാബലം കഴിഞ്ഞ് ഭരണത്തിൽ കൊച്ചിയിൽ ബഹളം. നിങ്ങളോട് എത്ര നേരമായി പോയി ചിക്കൻ മേടിച്ചോണ്ട് വരാൻ പറയണ? നിന്റെ ആളുകൾ എന്ന് പറഞ്ഞ് നീ ഇവിടെ നിന്ന് പ്രളം പിടിക്കണം എന്തിനാണ്? ഇതാണ് വീട്, ഇറങ്ങി. എന്നോട് ഞാൻ സീരിയസ് ആയിട്ട് ഒരു കാര്യം പറയട്ടെ. നീ നേരത്തെ പറഞ്ഞ കാര്യം സീരിയസ് ആയിട്ടാണ്. എന്ത് കാര്യം? ഒരു ലക്ഷം രൂപയുടെ കാര്യം. ഏതൊരു ലക്ഷം? ആ നമ്മൾ രണ്ടുപേരും ഇന്ന് വണ്ടിയിൽ വന്നപ്പോ നീ പറഞ്ഞില്ലേ ആയി നമ്മളിങ്ങോട്ട് വന്നപ്പോ നീ ഇപ്പൊ പറഞ്ഞ ഒരു ലക്ഷം? അത് എന്റെ പെണ്ണുമ്പുള്ള സീരിയസ് ആയിട്ട് പറഞ്ഞപ്പോ നീ സീരിയസ് ആയിട്ട് എടുത്ത്. അത് ഞാനപ്പോ വിട്ട്. അയ്യോ അങ്ങനെ പറഞ്ഞാ അങ്ങനെ പിന്നെ ഒരു കാര്യം ഞാൻ സീരിയസ് ആയിട്ട് പറഞ്ഞേക്കാം. എനിക്ക് ഒരു ലക്ഷം രൂപ കിട്ടണം. നടക്കൂല. എന്നാ ഞാൻ അതിന് കടക്കൂല. കടക്കും. ഞാൻ കടക്കണം, എനിക്ക് കാശ് കിട്ടണം. പിന്നെ ഞാൻ ഒരു കാര്യം പറയാം, നമ്മ രണ്ടു കൂടി അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ ശരിയാവില്ല. ഞാൻ ആദ്യം പോയിട്ട് കാര്യങ്ങളൊക്കെ ഒന്ന് റൂട്ടാക്കട്ടെ. ഏഹ് എന്നിട്ട് നീ അവിടെ വന്നാൽ കേട്ടല്ലേ, നീ അതുവരെ ആ കാറിന്റെ പറവ് കുടിച്ചു കേട്ടാ. അതെ നിങ്ങൾക്ക് എന്റെ ആങ്ങളോട് ഭയങ്കര പുച്ഛല്ല, എന്നിട്ട് അവന് നിങ്ങളോടുള്ള സ്നേഹം കണ്ട സാളം തരുന്നേ. അവരേ എസ് ഐ സെലക്ഷൻ കിട്ടിട്ടേ യൂണിഫോം ഇട്ട് ആദ്യം കാണാൻ ആരെയെന്നറിയോ? നിങ്ങളാ. അത് ഇങ്ങോട്ട് ഞാൻ ലോകത്ത് ആദ്യമായിട്ടാണല്ലോ ഒരു അളിയൻ അളിയനെ കാണാൻ വന്നത് പോലീസ് യൂണിഫോമിൽ. അഹങ്കാരം. നിങ്ങൾ അല്ലെങ്കിലും ഭയങ്കര കുശുമ്പനെ എനിക്കറിയാം. നിങ്ങളൊന്നും പറഞ്ഞൊരു കാര്യമില്ല. അയ്യോ അവൻ വന്നെന്ന് തോന്നുന്നു, ഇവിടെ ഒരു സാധനം ശരിയായിട്ടില്ല. ചേച്ചി സാറല്ലേ? വന്നാ നിന്റെ സബ് ഇൻസ്പെക്ടർ ആങ്ങളാ. നിങ്ങളെ കാണാൻ ആരെങ്കിലും വന്നിട്ടുണ്ട്? ആരാണ്? ആരാ പോയി നോക്കും. ആ താനാ സാറെന്താ കറിയണത്? സീരിയലാണ് വരുന്ന. ഓ തന്നെ ഞായറാഴ്ച കണ്ടോട്ടില്ല ആനന്ദക്കണ്ണീരാ വന്ന കാര്യം പറ എനിക്ക്. ഇയാൾക്ക് ലോൺ കൊടുക്കാനുള്ള എലിജിബിലിറ്റി ഇല്ല, തനിക്കത് പറഞ്ഞാൽ മനസ്സിലാവൂലേ? സാറേ അങ്ങനെ പറയല്ല സാറേ. സാറേ ഇവനെ കണ്ടിട്ട് ഒരു ലുക്ക് ഇല്ലാണ്ടാണ്. ആരെ മുതലെന്നറിയോ? മൂന്ന് സംഘടനയുടെ മേധാവിയാണ്. എന്ത് സംഘടന? വാട്സപ്പ് ഗ്രൂപ്പ്, ഒന്ന് ഓൾഡ് ഫ്രണ്ട്സ്, ഒന്ന് പറമ്പിൽ ബോയ്സ്, പിന്നൊന്ന് നീലത്താമര. ഇത് നീലത്താമരന്ന് കിട്ടില്ലെന്ന് സാധനമാണ്. സാറിന് വേണമെങ്കിൽ ഓഫർ തരാം. ഇവൻ ഈ ലോൺ സാറ് പാസ്സായി കൊടുക്കുവാണെങ്കിൽ എന്നോട് പറഞ്ഞിട്ട് ഞാൻ ആ ഗ്രൂപ്പിൽ സാറിനെ അറിയിക്കാം. രണ്ട് ചായ. എടോ തനിക്ക് അത്ര നിർബന്ധം ഉണ്ടെങ്കിൽ ലോൺ പാസ്സാക്കി തരാം. പക്ഷെ അതിന്റെ ഗ്യാരണ്ടർ താനായിരിക്കും. എടോ ജാമ്യക്കാരൻ, അതായത് താൻ ലോൺ അടച്ചില്ലെങ്കിൽ ഇയാളെ ശമ്പളത്തിൽ നിന്ന് പിടിക്കാം. അപ്പൊ തന്നെ കയറി വീണു. ഐഡിയ ഒക്കെ കൊള്ളാല സാറേ, പക്ഷെ ഒരു പ്രശ്നമുണ്ട്. ഇവന്റെ ഡാഡി ഗിരിജ അല്ല എന്റെ ഡാഡി ഗിരിജ. അയ്യോ അവര് പോയാ.
അപ്പൊ അവങ്ങളുടെ ലോണൊന്നും ശരിയായി കൊടുക്കാൻ പോളേ. അല്ലല്ലോ, അതെ, സാധാരണക്കാരെ നിങ്ങളെ ബാങ്കുകാർക്ക് ഒരു വിലയില്ല. ആ വിജയ് മല്യനെ പോലെയുള്ള ആൾക്കാർക്ക് അങ്ങോട്ട് കുറെ അങ്ങോട്ട് വാരിക്കോരി കൊടുക്കും. എന്നിട്ട് അവസാനം അതങ്ങോട്ട് എഴുതിത്തള്ളു. ലോൺ അടച്ചില്ലെങ്കിൽ അവസാനം ഞാൻ അടക്കേണ്ടി വരും. നീയൊക്കെ തിന്നണതില്ലാണ്ടാവും. ആ ചായ കൊണ്ടുണ്ട്. നേരം ഇങ്ങനെ കുറെ ചായ കുടിച്ചോണ്ടിരുന്നാ മതി. മതി കുടിച്ചിങ്ങോട്ട്. അന്ന് ഞാൻ ദരിദ്രൻ, ഒരു പുല്ല് വില പോലും നീയൊക്കെ തന്നില്ല. ഇന്നെനിക്ക് പണമുണ്ട്, പ്രതാപമുണ്ട്, എല്ലാമുണ്ട്. അപ്പൊ വന്നേക്കണ കൊടിച്ചി പട്ടി. എന്നെ ഉപേക്ഷിക്കില്ല സാറേ, ഞാൻ ഇനിയും വരും, കൈവിടരുത്. അതങ്ങോട് വർക്കൗട്ട് ആയില്ലല്ലോടാ മക്കളെ, വർക്കൗട്ട് ആവൂല. വരുന്നവന്റെ ജാതിയും മതവും പോക്കറ്റിന്റെ കനമൊക്കെ നോക്കിയിട്ടല്ലേ നീയൊക്കെ ഓരോ കാര്യം ചെയ്യാറുള്ളൂ. ഇനിയും മാറാനുണ്ട്. മാറണം, കാലം അത് മാറ്റും. ഡോണ്ട് അണ്ടർഎസ്റ്റിമേറ്റ് എനിബഡി. Don't underestimate the power of government. Don't underestimate the power.